मान्य प्रेक्षक निशदर्शन पिपा स्वागत इन कुटम महाविपत् विषयते आस्पद दृश्य ऐश्यन वनकरये मात्रमल्ल ऑस्ट्रेलिया ओळिगेयुळ्ळ मत्त नाल भूखंडंगळिलुम मृगंगळे बाधिक्कुन्न मारकमाय रोगंगळे तम्मिल तारतम्यम चेय्ताल वळर्त्तु मृगंगळेयुम वन्य मृगंगळेयुम बाधिक्कुन्न एट्टवुम प्राधान्यम अर्हिक्कुन्न मारकमाय वैरस रोगबाधयाण कुळंबु रोगम। कुळंबु रोगम साधारण इरट्ट कुळंबुळ्ळ मृगंगळेयाण बाधिक्कारुळ्ळत। ई रोगम इरट्ट कुळंबुळ्ळ वन्य मृगंगळेयुम मारकमायि बाधिक्कुन्नु। കാട്ടിൽ വസിക്കുന്ന മാനുകളെയും കാട്ടുപോത്തുകളെയും കാട്ടെരുമകളെയും കാട്ടുപന്നികളെയും ജിറാഫുകളെയും അപൂർവമായി ആനകളെയും കുളമ്പു രോഗം ബാധിക്കാം। എന്നാൽ ഒറ്റ കുളമ്പുള്ള കുതിര കാണ്ടാമൃഗം എന്നിവയെയും വൈൽഡ് കാമൽസ് എന്ന് വിളിക്കുന്ന വന്യമായ ഒട്ടകങ്ങളെയും കുളമ്പു രോഗം ബാധിക്കാറില്ല। 15 റൗണ്ട് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകിയിട്ടും നിയന്ത്രിക്കാനാകാതെ കുളമ്പു രോഗം ഒരു മഹാവിപത്തായി കേരളത്തിന്റെ കന്നുകാലി സമ്പത്തിനെ കടന്നാക്രമിച്ചിരിക്കുന്നു। പിക്കോർണ വൈറിഡേ എന്ന കുടുംബത്തിലെ ആഫ്തോ വൈറസ് എന്ന ജീനസാണ് രോഗഹേതുവായ വൈറസ്। കുളമ്പു രോഗത്തിന് ഹേതുവായ പിക്കോർണോ വൈറസിന് 7 സീറോ ടൈപ്പുകളുണ്ട്। അതിലെ ഒ എന്ന സീറോ ടൈപ്പ് വൈറസാണ് കേരളത്തിലെ കാലികളെ ഇപ്പോൾ ഗ്രസിച്ചിരിക്കുന്നത്। ഒ സീറോ ടൈപ്പിന് 60 ഉപവിഭാഗങ്ങൾ ഉള്ളതിനാൽ അവയെ ഉപരോധിക്കുക അത്ര എളുപ്പമല്ല। 8000 ന്യൂക്ലിയോടൈഡുകൾ ചേർന്നാണ് ഈ ആർഎൻഎ വൈറസിന് ജന്മം നൽകിയിരിക്കുന്നത്। കേരളത്തിൽ 2013 ഓഗസ്റ്റ് മാസത്തിലാണ് ആദ്യമായി രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്। നമ്മുടെ ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം പാൽ ഉൽപ്പാദന രംഗത്ത് വളരെയധികം പിന്നോട്ട് പോവുകയും അതോടൊപ്പം തന്നെ വേദനിക്കുന്ന മനസ്സുകളായിട്ട് ക്ഷീരകർഷകർ മാറുകയും ചെയ്തു। സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെയും കാരണത്തോടുകൂടി ഇതിൻ്റെ പരിശോധന നടത്തുകയും മൃഗസംരക്ഷണ വകുപ്പ് വളരെ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് ഇതിനുള്ള പ്രതിരോധ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു। ഇതിൻ്റെ ഭാഗമായിട്ട് ഒരളവോളം നല്ല ശതമാനം കന്നുകാലികളെ പ്രത്യേകിച്ച് പശുക്കളെ രക്ഷപ്പെടുത്താനും രോഗ നിവാരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും। അതോടൊപ്പം മരണപ്പെട്ട പശുക്കളുടെ കുടുംബാംഗങ്ങൾക്ക് കുടുംബസ്ഥർക്ക് സംസ്ഥാന സർക്കാർ 20,000 രൂപയും ക്ഷീരവകുപ്പിൽ നിന്ന് 10,000 രൂപയും മിൽമയിൽ പാലളക്കുന്നവർക്ക് 10,000 രൂപയും കൊടുക്കുന്ന ഏറ്റവും ആശ്വാസ നടപടികളുമായിട്ട് മൃഗസംരക്ഷണ വകുപ്പ് മുന്നോട്ട്। കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രോഗങ്ങളില്ലാതിരിക്കട്ടെ എന്നും അതിനുവേണ്ട സമഗ്രമായ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് കന്നുകാലികളെ വളർത്തുന്നവർ അതിൻ്റെ പരിചരണം നോക്കുമ്പോൾ പാൽ മാത്രം എന്നതിനേക്കാൾ ഉപരി ആ കന്നുകാലികളോടുള്ള സ്നേഹവും പശുക്കൾക്ക് വേണ്ട തീറ്റയും ഇതൊക്കെ തന്നെ വളരെ നല്ല തീറ്റ നൽകിക്കൊണ്ട് വിറ്റാമിൻ കൂടുതൽ അടക്കമുള്ള തീറ്റകൾ നൽകാനുമുള്ള ഏറ്റവും നല്ല പദ്ധതികൾ ഉണ്ടാകണം ഉണ്ടാകാനുള്ള സമഗ്രമായ പ്രവർത്തനമാണ് മൃഗസംരക്ഷണ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്। എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്നുണ്ട്। 15 മാസമായി കുളമ്പു രോഗം വളരെ തീവ്രമായിട്ട് വ്യാപിച്ചിരിക്കുകയാണ്। ഈ കുളമ്പു രോഗം നിയന്ത്രിക്കുന്നതിന് 100% കന്നുകാലികൾ കുത്തിവയ്പ്പ് ആവശ്യമാണ്। അടുത്ത കുത്തിവയ്പ്പ് ഫെബ്രുവരിയോടുകൂടി തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്। കേരളത്തിലെ എല്ലാ കന്നുകാലി വളർത്തുന്ന കർഷകരും 100% അവരുടെ കന്നുകാലികളെ കുളമ്പു രോഗത്തിന് കുത്തിവെച്ചു എന്ന് ഉറപ്പുവരുത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്। അന്തരീക്ഷത്തിലെ പ്രതികൂല ഘടകങ്ങളെ ദീർഘനാൾ അതിജീവിക്കുവാൻ ആഫ്തോ വൈറസുകൾക്ക് കഴിയുമെന്നതിനാൽ വളരെ നാൾ ഈ രോഗാണുക്കൾ രോഗിയുടെ ശരീരത്തിലും അവ വസിക്കുന്ന അന്തരീക്ഷത്തിലും മണ്ണിലും ജീവിക്കുന്നു। ഒരു മൃഗത്തിന്റെ പ്രകൃതിദത്തമായ സുഷിരങ്ങളിലൂടെ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് ശ്വാസകോശത്തിലെ ബ്രോങ്കിയോൾ എന്ന ശ്വാസനാളികളിൽ എത്തിച്ചേർന്ന് 24 മണിക്കൂറിനുള്ളിൽ സ്വയം വിഭജിച്ച് പെറ്റുപെരുകുന്ന വൈറസുകൾ രോഗിയുടെ പ്രതിരോധശേഷിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു। തുടർന്ന് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു। വളരെ കുറഞ്ഞ എണ്ണം വൈറസുകൾ മതിയാകും രോഗബാധ ഏൽക്കുവാൻ। 10-12 വൈറസുകൾ മതി ഒരു പശുവിന് കുളമ്പു രോഗബാധ ഉണ്ടാക്കുവാൻ।
വായുമാർഗം വൈറസുകൾ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. നേരിട്ടുള്ള സമ്പർക്കം മൂലമാണ് രോഗം പകരുന്നതെങ്കിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ ദൃശ്യമാകുന്നു. രോഗബാധയേറ്റ ഭാഗത്തുണ്ടാകുന്ന വീക്കവും ഫ്രിക്ഷനും കൊണ്ട് എപ്പിത്തീലിയൽ കോശങ്ങൾക്കുണ്ടാകുന്ന രോഗം മൂർച്ഛിച്ചാണ് വ്രണങ്ങൾ ഉണ്ടാകുന്നത്. ആയതിനാൽ പന്നികൾക്ക് മൂക്കിന്റെ ഭാഗത്തും കൈമുട്ടിന്റെ ഭാഗത്തും വ്രണങ്ങൾ ഉണ്ടാകുന്നു. കുളമ്പു രോഗം പിടിപെട്ട ഒരു പന്നിക്ക് 400 ദശലക്ഷം വൈറസ് കണങ്ങളെ ഒരു ദിവസം പുറന്തള്ളുവാനും അന്തരീക്ഷം മലീമസമാക്കുവാനും സാധിക്കുന്നു. ഇതിൽ 10-12 വൈറസുകൾ മാത്രം മതി ഒരു പശുവിന് കുളമ്പു രോഗം ബാധിക്കാൻ. ആയതിനാൽ വിദേശ രാജ്യങ്ങളിൽ രോഗനിയന്ത്രണത്തിന്റെ ഭാഗമായി രോഗം ബാധിച്ച പന്നികളെ കൊന്ന് തീയിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് വൈറസ് രോഗങ്ങൾക്കെന്ന പോലെ കുളമ്പു രോഗത്തെയും നിശ്ചിത ചികിത്സാക്രമങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഭേദമാക്കുവാൻ കഴിയില്ല. രോഗാണു ശ്വാസകോശവും ഹൃദയവും ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളെയും ബാധിക്കുമെന്നതിനാൽ ഉരുവിന്റെ ഊർജ്ജസ്വലത നഷ്ടപ്പെട്ട് ആരോഗ്യം ക്ഷയിച്ച് ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞ് ഉടമസ്ഥർക്ക് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മളിപ്പോൾ പാലക്കാട് ജില്ലയിലെ പുതുപ്പെരിയാരം പഞ്ചായത്തിലെ മാറാത്ത് പറമ്പ് എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ 10 ആണ്ടുകളായി ആടുകളെ വളർത്തി ഉപജീവനമാർഗം നടത്തുന്ന കാർത്യായനിയെ നമുക്ക് പരിചയപ്പെടാം. ഈ ആടുകൾക്ക് ഇതിനു മുമ്പ് കുളമ്പു രോഗം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. സാറ് തന്നെ വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും കുളമ്പു രോഗം വന്നിരിക്കുന്നല്ലോ. മുമ്പുണ്ടായ കുളമ്പു രോഗത്തിന്റെ ലക്ഷണങ്ങളും ഇപ്പോഴും കാണുന്ന ലക്ഷണങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അത് പറഞ്ഞാൽ വായിലും കാലിലും ഉണ്ടായിരുന്നു. വായിലധികം കണ്ടിട്ടില്ല, തിന്നുന്നുണ്ട്, കൊടുത്ത് കഴിക്കുന്നൊക്കെ ഉണ്ട്. കാലിലാണ്, നടക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇപ്രാവശ്യം ഉണ്ടായ കുളമ്പു രോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പിന്നെ ആടുകളിലും ബാധിച്ചിട്ടുണ്ട്, അതുപോലെ പന്നികളിലും. ആടുകളിൽ പിന്നെ പ്രകടമായിട്ട് കൂടുതൽ രോഗലക്ഷണങ്ങൾ കണ്ടിട്ടില്ല എങ്കിലും അവ കാരിയർ സ്റ്റേജ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. രോഗം പരത്തുന്നതിൽ ഈ ആടുകൾക്ക് വലിയൊരു റോളുണ്ട്. പാലക്കാട് ജില്ലയിലെ ആകെ പാലുൽപ്പാദനത്തിൻ്റെ ഏകദേശം 20% കുറവാണ് ഇപ്പോൾ അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ കുളമ്പ് രോഗം ബാധിച്ചതിന് ശേഷമുള്ള ഒരു കണക്കാണ്. അപ്പോൾ അത് കർഷകരെ സംബന്ധിച്ചോളം ഇതിന് തിരികെ ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്ത് പഴയ ഒരു പാലുൽപ്പാദനത്തിലേക്ക് എത്തുന്നതിനായിട്ട് ഒത്തിരി ഇതിനുവേണ്ടി ശ്രമിക്കേണ്ടി വരും. നമ്മുടെ സംസ്ഥാനത്ത് കുളമ്പു രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലെ ആനിമൽ ഡിസീസ് കൺട്രോൾ പ്രോജക്റ്റ് മുഖേനയാണ്. സംസ്ഥാന മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത് എടുത്ത തീരുമാനങ്ങൾക്കനുസൃതമായി കർഷകർക്കായുള്ള ആശ്വാസ നടപടികൾ മൃഗസംരക്ഷണ വകുപ്പ് സ്വീകരിച്ചു. വകുപ്പിലെ ജീവനക്കാർ കർഷകരുടെ ആവശ്യമറിഞ്ഞ് ഉണർന്നു പ്രവർത്തിച്ചു. നാടെങ്ങും നടന്ന ബോധവൽക്കരണ സെമിനാറുകളിൽ ജില്ലാ കളക്ടർമാരും പഞ്ചായത്ത് ഭരണാധികാരികളും ക്ഷീരസംഘം പ്രതിനിധികളും കർഷകരും വെറ്റേറിനറി ഡോക്ടർമാരും സജീവമായി പങ്കുകൊള്ളുകയും രോഗബാധ തടയുന്നതിലേക്കുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഉണ്ടായി. വിവിധ തലങ്ങളിൽ രോഗനിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ക്ലാസുകളും നടന്നു. December 2013 വരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് പശുക്കൾക്കും പശുക്കുട്ടികൾക്കും കിടാരികൾക്കും എരുമകൾക്കും പന്നികൾക്കും ആടുകൾക്കുമായി 49,566 എണ്ണത്തിന് രോഗബാധയേറ്റു എന്നാണ്. അതിൽ 1,422 പശുക്കളും 2,199 പശുക്കുട്ടികളും 395 കിടാരികളും 73 എരുമകളും 259 പന്നികളും 149 ആടുകളും ഉൾപ്പെടെ 4,488 മൃഗങ്ങൾ കുളമ്പു രോഗബാധ മൂലം ചത്തുപോയിട്ടുണ്ട്. ടെക്സാസ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജ് ഓഫ് വെറ്ററിനറി മെഡിസിൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുളമ്പു രോഗത്തെ സംബന്ധിച്ച ചില യാഥാർത്ഥ്യങ്ങൾ കർഷകർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. രോഗലക്ഷണങ്ങൾ. ഉരുക്കൾക്ക് 103 മുതൽ 106 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ
തീവ്രമായ പനി ഉണ്ടാകുന്നു. ആഹാരത്തോടുള്ള വിരക്തി. വായുടെ ഉപരിതലത്തിലുള്ള മ്യൂക്കോസ കോശങ്ങൾക്ക് നീർക്കെട്ടുണ്ടാവുകയും ക്രമേണ കുമിളകൾ രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഈ കുമിളകൾ പൊട്ടി നാവിലും മോണകളിലും വ്രണങ്ങൾ ഉണ്ടാകുന്നു. ക്രമേണ മോണകളിലെയും നാവിലെയും തൊലി ഊരിപ്പോകുന്നു. വേദനയുടെ കാഠിന്യത്താൽ ഉരുവിന് ആഹരിക്കുവാനോ അയവിറക്കാനോ കഴിയില്ല. വേദനയാൽ പശുക്കൾ ചുണ്ടുകൾ കൂട്ടി ഉരുമുകയും നാവ് വായുടെ പുറത്തേക്കിട്ട് ചുഴറ്റുകയും ചെയ്യുന്നതായും കാണാം. കട്ടിയും പതയുമുള്ള ഒരുതരം കൊഴുത്ത ഉമിനീര് വാർന്നൊലിക്കുന്നു. കുളമ്പുകൾക്കിടയിലും വ്രണങ്ങൾ ഉണ്ടാകുകയാൽ സഞ്ചാരശേഷിയും നശിക്കുന്നു. മുടന്തിൻ്റെ ലക്ഷണങ്ങളും പ്രകടമാക്കുന്നു. ഹ്യൂമിഡിറ്റി കൂടിയ അനുകൂല സാഹചര്യങ്ങളിൽ ഈ വൈറസ് വായുവിലൂടെ 200 മുതൽ 250 കിലോമീറ്റർ സഞ്ചരിച്ച് രോഗം പരത്തുന്നു. കറവയുള്ള ഉരുക്കൾക്ക് അകിടുവീക്കമുണ്ടാകാം. ഗർഭിണികളായ മൃഗങ്ങൾക്ക് ഗർഭച്ഛിദ്രം ഉണ്ടാകാം. കുമിളകൾ പൊട്ടി വ്രണങ്ങളാകുന്നതോടുകൂടി രോഗാണുക്കളുടെ ശക്തി കുറയുകയും പനി കുറയുകയും ചെയ്യും. രോഗലക്ഷണങ്ങൾ കണ്ട് 15 മുതൽ 30 ദിവസം കൊണ്ട് കുളമ്പു രോഗം തനിയെ ശമിക്കാറുണ്ട്. ശരാശരി കണക്കനുസരിച്ച് 5% മൃഗങ്ങൾക്കേ മരണം സംഭവിക്കാറുള്ളൂ. എന്നാൽ രോഗം പിടിപെട്ട ശേഷം രക്ഷപ്രാപിക്കുന്ന മൃഗങ്ങളുടെ ശരീരശോഷണം 100% അഥവാ മോർബിഡിറ്റി 100%. രോഗാവസ്ഥ തരണം ചെയ്ത ഒരു മൃഗത്തിന് 6 മാസം മുതൽ 2 വർഷം വരെ വൈറസുകളെ വിസർജിക്കുവാനാകും. കറവമാടുകൾക്ക് രോഗാവസ്ഥയ്ക്ക് മുൻപുള്ള ഉൽപ്പാദനത്തിലേക്ക് തിരികെ എത്താൻ സാധിക്കാതെ വരുന്നു. മുലകുടിക്കുന്ന പശുക്കിടാങ്ങളും പന്നിക്കുട്ടികളും രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുൻപ് തന്നെ ഹൃദയത്തെ രോഗം ബാധിക്കുന്നതിനാൽ ചത്തുപോകുന്നു. പാൽ, ഇറച്ചി എന്നിവയുടെ ഇറക്കുമതിയിലൂടെ രോഗമില്ലാതിരുന്ന രാഷ്ട്രങ്ങളിൽ രോഗം പടർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. രോഗം പടരുന്ന വിധം വായുവിലൂടെ, പാലിലൂടെയും പാൽ ഉൽപ്പന്നങ്ങളിലൂടെയും, ശുക്ലത്തിലൂടെ, ഉമിനീരിലൂടെ, മൂത്രം, ചാണകം മുതലായ വിസർജ്യങ്ങളിലൂടെ, ഇറച്ചിയിലൂടെ, കണ്ണിലൂടെയും ഈ വൈറസുകൾ പകരുന്നു. ചെരുപ്പ്, വസ്ത്രം, പാത്രങ്ങൾ, വാഹനങ്ങൾ എന്നിവയിലൂടെയും രോഗാണു രോഗബാധയില്ലാത്ത പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നു. വളർത്തുമൃഗങ്ങളിൽ പശുക്കൾക്കാണ് വളരെ പെട്ടെന്ന് രോഗബാധയുണ്ടാകുന്നത്. പശുക്കുട്ടികൾ ഉൾപ്പെടെയുള്ളവയിൽ ഹൃദയാഘാതമുണ്ടാക്കുമെന്നതിനാൽ പ്രകടമായ ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിക്കുന്നു. വൈറസുകൾ അവയുടെ ജീവിതചക്രം രോഗബാധയേറ്റ ജീവിയിലൂടെ പൂർത്തീകരിച്ച് അവയുടെ അടുത്ത തലമുറയുടെ വിനാശവിത്തുകളും പാകിയിട്ടാണ് പിൻവാങ്ങുന്നത്. രോഗബാധയേറ്റ മൃഗങ്ങളെ പരിചരിക്കുന്ന ഒരു മനുഷ്യന് 36 മണിക്കൂറുകളോളം തന്റെ ഉച്ഛ്വാസ വായുവിലൂടെ രോഗാണുക്കളെ അന്തരീക്ഷത്തിലേക്ക് പടർത്തുവാൻ കഴിയും. രോഗബാധയുള്ള വാട്ടർ ബഫലോ എന്ന ഇനം എരുമകൾക്ക് 5 വർഷം വരെ രോഗാണുവാഹകരായിരിക്കുവാനും മറ്റു കാട്ടുമൃഗങ്ങൾക്ക് രോഗം പകർന്നു കൊടുക്കുവാനും കഴിവുണ്ട്. രോഗം ബാധിച്ച മൃഗങ്ങളുമായി സഹവർത്തിത്വത്തിൽ കഴിയുന്ന കൊക്കുകൾ പോലുള്ള പക്ഷികളും രോഗവാഹകരാകാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എത്നോ വെറ്ററിനറി മെഡിസിൻ എന്നറിയപ്പെടുന്ന പാരമ്പര്യ നാട്ടുവൈദ്യവും ഇതിന്റെ ചികിത്സയുടെ ഭാഗമായി കർഷകർ ചെയ്തു വരാറുണ്ട്. ആനകൾക്ക് സാധാരണ കുളമ്പു രോഗബാധ ഏൽക്കാറില്ലെങ്കിലും 2013 ഡിസംബറിൽ തൃശൂരിലെ 2 ആനകൾക്ക് കുളമ്പു രോഗബാധയേറ്റു. ആനകളുടെ നഖങ്ങൾക്കിടയിലും തുമ്പിയിലും വായയ്ക്കുള്ളിലും വ്രണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു.
സാധാരണ ഇരട്ടക്കുളമ്പുള്ള മൃഗങ്ങളിൽ മാത്രമേ വരാറുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ ധാരാളം മൃഗങ്ങളിൽ അത് ഒരു പ്രദേശത്ത് കാണുമ്പോൾ ആനകൾക്കും ഒറ്റപ്പെട്ട രീതിയിൽ കുളമ്പ് രോഗം കാണാറുണ്ട്. സർവ്വസാധാരണമായിട്ടുള്ള ലക്ഷണങ്ങളും ആനകൾ കാണില്ല. മുഖ്യമായിട്ട് കാണുന്നത് നഖത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നഖത്തിൻ്റെ മുകളിൽ തുമ്പിക്കകത്ത് തുമ്പിക്ക് പുറത്തും ചിലപ്പോൾ വായിലും നാക്കിലും അല്ലെ തുണ്ണിലും വ്രണങ്ങളുണ്ടാവുക എന്നുള്ളതാണ്. ഈ വ്രണങ്ങൾ പൊട്ടി വെള്ളം കൊഴുകും. ആ സമയത്ത് ആനയ്ക്ക് വളരെയധികം വേദനയുണ്ടാവും. അപ്പോൾ വേദന കൊണ്ട് ആനയ്ക്ക് തിന്നുന്നതിനുള്ള ഒരു വിമുഖത ഉണ്ടാവും. ഇതാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. നൂറ്റിയുള്ളിടത്തോളം ഇത്തരത്തിലും ആനകളെ ഉത്സവപ്പറമ്പുകളിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല. മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആനകൾക്ക് ഈ കുളമ്പ് രോഗം എന്ന അസുഖം അത്ര മാരകമായി ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. രണ്ടാമത്തെ കാര്യം, മറ്റു മൃഗങ്ങളിൽ കുളമ്പ് രോഗത്തിൻ്റെ ആരംഭദശ തൊട്ട് തന്നെ ശക്തമായ പനിയും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ മറ്റ് മൃഗങ്ങളെ പോലെയല്ല ആനകൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന അസുഖവും അതിനുശേഷമുള്ള ആന പഴയ രീതിയിലേക്ക് വരികയും എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്നുകൂടെ പെട്ടെന്ന് തന്നെ ടിഷ്യൂ റിപ്പയറൊക്കെ വന്ന് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് വരുന്നതായിട്ടാണ് കണ്ടത്. വളർത്തുമൃഗങ്ങളെയും കാട്ടുമൃഗങ്ങളെയും ബാധിക്കുന്ന കുളമ്പു രോഗമെന്ന ഈ മഹാവിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു മാറ്റുകയെന്നത് പ്രായോഗിക തലത്തിൽ കഴിയില്ലെങ്കിലും യഥാസമയത്തുള്ള വാക്സിനേഷനിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും ഇതിനെ ഒരു പരിധിവരെ തടയാനും നിയന്ത്രിക്കുവാനും സാധിക്കും. ആയതിനാൽ മൃഗസംരക്ഷണ വകുപ്പും കർഷകരും ജനപ്രതിനിധികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരാളും വസ്തുതകൾ വിലയിരുത്തി യാഥാർത്ഥ്യ ബോധത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വളർത്തുമൃഗങ്ങളെ വാങ്ങുമ്പോഴും അറവ് മൃഗങ്ങളെ കശാപ്പു ചെയ്യുമ്പോഴും സൂക്ഷ്മമായ ശാസ്ത്രീയ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി അവയ്ക്ക് ഇത്തരത്തിലുള്ള സാംക്രമിക രോഗങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതിലേക്ക് ആവശ്യമായ കാറ്റിൽ പൗണ്ടുകളും ക്വാറന്റൈൻ ഷെഡുകളും നിർമ്മിക്കേണ്ടതുണ്ട്. അന്യ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിൽ അതിർത്തിയിൽ തന്നെ ഒരു സാങ്കേതിക മേന്മയുള്ള അറവുശാല അഥവാ മൾട്ടി സ്പീഷീസ് അബട്ടയർ നിർമ്മിച്ച് രോഗവാഹകരായ കാലികളുടെ കടത്ത് നിയന്ത്രിക്കുവാനുള്ള പദ്ധതികളും വിഭാവനം ചെയ്യുന്നുണ്ട്. ഇത്തരം ദീർഘവീക്ഷണമുള്ള പദ്ധതികളിലൂടെ കുളമ്പു രോഗത്തിൻ്റെ ഭീഷണിയിൽ നിന്നും നമ്മുടെ മൃഗസമ്പത്തിനെ നമുക്ക് സംരക്ഷിക്കാം. നമസ്കാരം, ദൂരദർശൻ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ: പോളിഹൌസ് നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം, കാർഷിക യന്ത്രങ്ങളുടെ സബ്സിഡിക്ക് ഗുണമേന്മ സർട്ടിഫിക്കറ്റ് വേണം, സൗജന്യ കണിക ജലസേചന പദ്ധതിക്ക് അപേക്ഷിക്കാം. വിശദമായ വാർത്തകളിലേക്ക്. സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ കർഷകർക്ക് പോളിഹൌസ് നിർമ്മാണത്തിന് ധനസഹായം നൽകുന്നു. ആവശ്യമനുസരിച്ച് കർഷകർക്ക് 40 മുതൽ 4000 ചതുരശ്ര മീറ്റർ വരെ വലിപ്പത്തിൽ പോളിഹൌസ് നിർമ്മിക്കാം. നിർമ്മാണ ചെലവിൻ്റെ 50% തുക ധനസഹായമായി നൽകും. അപേക്ഷകൾ കൃഷിഭവനിലോ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ഓഫീസിലോ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന ഫോൺ നമ്പറുകൾ 0471 2 330 851, 0471 2 330 856. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന കാർഷിക യന്ത്രങ്ങൾക്കും ഉപകരണങ്ങൾക്കും അംഗീകൃത ഗുണമേന്മ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുന്നു. കാർഷിക യന്ത്രങ്ങളുടെ ഉൽപ്പാദകരും കാർഷിക ഉപകരണ നിർമ്മാതാക്കളും
അവരുടെ ഉൽപ്പന്നങ്ങൾ തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിലെ ടെസ്റ്റിംഗ് സെന്ററിൽ പരിശോധിപ്പിച്ച് ഗുണമേന്മ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. കാർഷിക യന്ത്രങ്ങളുടെ സബ്സിഡി കർഷകർക്ക് ലഭിക്കണമെങ്കിൽ ഗുണമേന്മ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 944611359. കേരളത്തിലെ കന്നുകാലികളിൽ പടർന്നു പിടിച്ചിരിക്കുന്ന കുളമ്പ് രോഗം നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നും ഇതുമൂലം ക്ഷീര കർഷകർക്ക് സംഭവിച്ച നഷ്ടങ്ങൾക്ക് ആശ്വാസ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും കൃഷി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീ കെ പി മോഹനൻ അറിയിച്ചു. ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം പാൽ ഉത്പാദന രംഗത്ത് വളരെയധികം പിന്നോട്ട് പോവുകയും അതോടൊപ്പം തന്നെ വേദനിക്കുന്ന മനസ്സുകളായിട്ട് ക്ഷീര കർഷകർ മാറുകയും ചെയ്തു. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെയും കാരണത്തോടുകൂടി ഇതിൻ്റെ പരിശോധന നടത്തുകയും മൃഗസംരക്ഷണ വകുപ്പ് വളരെ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് ഇതിനുള്ള പ്രതിരോധ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരളവോളം നല്ല ശതമാനം കന്നുകാലികളെ, പ്രത്യേകിച്ച് പശുക്കളെ രക്ഷപ്പെടുത്താനും രോഗ നിവാരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. അതോടൊപ്പം മരണപ്പെട്ട പശുക്കളുടെ കുടുംബാംഗങ്ങൾക്ക്, കുടുംബസ്ഥർക്ക് സംസ്ഥാന സർക്കാർ 20,000 രൂപയും ക്ഷീര വകുപ്പിൽ നിന്ന് 10,000 രൂപയും മിൽമയിൽ പാലളക്കുന്നവർക്ക് 10,000 രൂപയും കൊടുക്കുന്ന ഏറ്റവും ആശ്വാസ നടപടികളുമായിട്ട് മൃഗസംരക്ഷണ വകുപ്പ് മുന്നോട്ട് പോകും. എറണാകുളം കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ 200 കർഷകർക്ക് വാഴകൃഷി ചെയ്യാൻ ധനസഹായം നൽകുന്ന പദ്ധതി ആരംഭിച്ചു. കുറഞ്ഞത് 10 സെന്റ് സ്ഥലമുള്ള കർഷകർക്ക് പദ്ധതിയുടെ ആനുകൂല്യത്തിനായി അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് കല്ലൂർക്കാട് കൃഷിഭവനുമായി ബന്ധപ്പെടണം. കേരള സർക്കാരിൻ്റെ നെറ്റ്വർക്ക് പ്രോജക്റ്റിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ കേര കർഷകർക്കായി കായ് ഫലമുള്ള തെങ്ങിൻ തോപ്പുകളിൽ കണിക ജലസേചന പ്രദർശന തോട്ടമൊരുക്കാൻ അപേക്ഷ ക്ഷണിച്ചു. തിരഞ്ഞെടുക്കപ്പെടുന്ന തെങ്ങിൻ തോപ്പുകളിൽ സൗജന്യമായി പദ്ധതി നടപ്പാക്കാവുന്നതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള വെള്ളയാണി കാർഷിക കോളേജിലെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ 944722599. കൊല്ലം കുരീപ്പുഴ സർക്കാർ ടർക്കി ഫാമിൽ നിന്നും ടർക്കി കോഴിക്കുഞ്ഞുങ്ങളെ ലഭ്യമാണ്. ലാർജ് വൈറ്റ്, കറുത്ത നിർമ്മള, ബ്രൗൺസ് എന്നീ ഇനങ്ങളിലുള്ള ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിതരണത്തിന് തയ്യാറായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ടർക്കി കുഞ്ഞുങ്ങളെ ബുക്ക് ചെയ്യുന്നതിനും ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 944755781. ആലപ്പുഴ ജില്ലയിലെ ബുധനൂർ ഗ്രാമപഞ്ചായത്തിൽ ഓരോ കർഷകർക്കും 5 കിലോ ഇഞ്ചി വിത്ത് നൽകി ഇഞ്ചി കൃഷി വ്യാപിപ്പിക്കുവാൻ പദ്ധതി. 743 കർഷകർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. 75% സബ്സിഡിയോടുകൂടിയാണ് ഇഞ്ചി വിത്ത് നൽകുന്നത്. ബുധനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ധനസഹായം നൽകുക. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ബുധനൂർ കൃഷിഭവനുമായി ബന്ധപ്പെടണമെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. വെള്ളയാണി കാർഷിക കോളേജിലെ വിൽപ്പന കേന്ദ്രത്തിൽ വിവിധ തരം മാവ്, തെങ്ങ്, പ്ലാവ് എന്നിവയുടെ തൈകളും ഫെറമോൺ കണികളും ലഭ്യമാണ്. കൂടാതെ കൂൺ വിത്ത്, വിവിധ തരം പച്ചക്കറി വിത്തുകൾ, മണ്ണിര കമ്പോസ്റ്റ്, മറ്റ് നടീൽ വസ്തുക്കളും ലഭ്യമാണ്. വെള്ളയാണി കാർഷിക കോളേജിലെ വിൽപ്പന കേന്ദ്രത്തിൻ്റെ ഫോൺ നമ്പർ 04712388116. ഇനി കമ്പോള നിലവാരം. റബ്ബർ RSS 4 ക്വിന്റലിന് 15,800 രൂപ, റബ്ബർ RSS 5 15,000, വെളിച്ചെണ്ണ 10,750 രൂപ, കൊപ്ര 7,700, കുരുമുളക് 51,500, ജാതിക തൊണ്ടോട് കൂടിയത് കിലോയ്ക്ക് 375 രൂപ, തൊണ്ടില്ലാതെ 625 രൂപ. കമ്പോള അവലോകനം. കുരുമുളക് വിപണി കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് ക്വിന്റലിന് 51,500 രൂപ, അൺഗാർബിൾഡ് 49,500. കുരുമുളക് വിപണി കൽപ്പറ്റയിൽ ചേട്ടൻ കുരുമുളക് ക്വിന്റലിന് 49,000 രൂപ, വയനാടൻ കുരുമുളക് 49,500. കൊപ്ര വിപണി ക്വിന്റലിന് കോഴിക്കോട് 7,900 രൂപ, തളിപ്പറമ്പ് 7,300, കാസർഗോഡ് 7,400. വെളിച്ചെണ്ണ വിപണി ക്വിന്റലിന് കണ്ണൂർ 12,000 രൂപ, കോട്ടയം 11,350, ആലപ്പുഴ 10,800. കാലാവസ്ഥ.
കണ്ണൂർ കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 33.5, 24.6, കൊച്ചി 32.23, ആലപ്പുഴ 31.8, 24.8, പുനലൂർ 28.5, 22, തിരുവനന്തപുരം 25, 22.4 ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.